ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ഹിന്ദുമത പഠന കേന്ദ്രം തുടങ്ങാൻ തീരുമാനം. ഇതിനോടൊപ്പം തന്നെ ബുദ്ധ ജൈന മത പഠന കേന്ദ്രങ്ങളും തുടങ്ങാൻ തീരുമാനമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. സംസ്കൃത ഇന്ത്യക് പഠന വകുപ്പുകളുടെ കീഴിലാകും ഈ മൂന്ന് കേന്ദ്രങ്ങളും പ്രവർത്തിക്കുക. പുതിയ കേന്ദ്രങ്ങൾ തുടങ്ങാനുള്ള തീരുമാനത്തിന് ജെ എൻ യു നിർവാഹക സമിതി നേരത്തെ തന്നെ അംഗീകാരം നൽകിയിരുന്നു. മെയ് 29 നടന്ന യോഗത്തിലാണ് ഇക്കാര്യം അംഗീകരിച്ചത്. പ്രാചീന ഇന്ത്യൻ മതങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ മതപഠന കേന്ദ്രങ്ങൾ തുടങ്ങുന്നത്. 2020 ദേശീയ വിദ്യാഭ്യാസ നയവും ഇന്ത്യൻ വൈജ്ഞാനിക സംവിധാനവും സർവകലാശാലയിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ജെ എൻ യു ഒരു സമിതി രൂപീകരിച്ചിരുന്നു. ഈ സമിതിയുടെ ശുപാർശകൾ അംഗീകരിച്ചുകൊണ്ടാണ് പുതിയ പഠന കേന്ദ്രങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം എന്നിവയെക്കുറിച്ചുള്ള അക്കാദമിക് പഠനത്തിൽ വർദ്ധിച്ചു വരുന്ന താല്പര്യത്തോടുള്ള പ്രതികരണം കൂടിയാണ് ഈ കേന്ദ്രങ്ങളുടെ സ്ഥാപനമെന്ന് അധികൃതർ പറഞ്ഞു. ഈ പുതിയ പഠന കേന്ദ്രങ്ങൾ ഈ മതങ്ങളുടെ തത്വചിന്തകൾ, ചരിത്രങ്ങൾ, സാംസ്കാരിക സംഭാവനകൾ എന്നിവയുമായി ആഴത്തിലുള്ള അക്കാദമിക് ഇടപഴകൾ പ്രോത്സാഹിപ്പിക്കുന്ന പ്രത്യേക പ്രോഗ്രാമുകളും കോഴ്സുകളും നൽകും. ഡൽഹി സർവകലാശാല കഴിഞ്ഞ വർഷം തന്നെ ഹിന്ദു പഠന കേന്ദ്രം ആരംഭിച്ചിരുന്നു. ഇപ്പോഴിവിടെ ഈ വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം നൽകുന്നുണ്ട്. ബിരുദ പ്രോഗ്രാമുകൾ തുടങ്ങുന്നതിനെക്കുറിച്ചും കേന്ദ്രം ആലോചിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഡൽഹി സർവകലാശാലയിൽ ബുദ്ധമത പഠന കേന്ദ്രവും ഉണ്ട്. സെന്റർ ഫോർ അഡ്വാൻസ് സ്റ്റഡീസ് ഇൻ ബുദ്ധിസം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി മാർച്ചിൽ ലഭിച്ചു. 35 കോടിയാണ് ഇതിന് പ്രതീക്ഷിക്കുന്ന ചിലവ്. ജെ എൻ യു ക്യാമ്പസിലെ ജലക്ഷാമം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും പരിഗണനയിലുണ്ട്. ജലശേഖരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനും ചെക്ക് ഡാമുകൾ നിർമ്മിക്കുന്നതിനുമുള്ള പദ്ധതികൾ നടന്നു വരികയാണ്. കൂടാതെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന സൗകര്യങ്ങളും പ്രശ്നങ്ങളും വിലയിരുത്തുന്നതിന് ഒരു ഓഡിറ്റ് നടത്തും. QS വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള സർവകലാശാലയാണ് ജെ എൻ യു. ഭൂമിശാസ്ത്രം, ചരിത്രം, ആധുനിക ഭാഷകൾ, രാഷ്ട്രീയം, അന്തർദേശീയ ബന്ധങ്ങൾ, നരവംശാസ്ത്രം, ഇംഗ്ലീഷ് ഭാഷയും സാഹിത്യവും, ഭാഷാശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള സർവകലാശാല കൂടിയാണ് ജെ എൻ യു. അരാവലി മരനിരകളുടെ ശിഖരങ്ങളിലെ കുറ്റിക്കാടുളിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ യൂണിവേഴ്സിറ്റി 1000 ഏക്കർ സ്ഥലത്തായി പരന്നുകിടക്കുന്നു. പ്രധാനമായും ഗവേഷണ കേന്ദ്രീകൃതമായ ബിരുദാനന്തര ബിരുദം നൽകുന്ന ഈ സർവകലാശാലയിൽ 5500 വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു. അധ്യാപകർ 550 പേർ വരും. 1969 പാർലമെന്റ് പാസാക്കിയ ഒരു പ്രത്യേക നിയമത്തിലൂടെയാണ് ജെ എൻ യു സ്ഥാപിതമാവുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ പേര് നൽകപ്പെട്ട ഈ സർവകലാശാല സ്ഥാപിച്ചത് നെഹ്റുവിന്റെ മകളും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയായിരുന്നു. 3 ലോക രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള ഒരു പ്രമുഖ സ്ഥാപനമാക്കി മാറ്റുക എന്നതായിരുന്നു ഈ സർവകലാശാലയുടെ സ്ഥാപകർ ലക്ഷ്യമാക്കിയത്. 3 ലോക രാജ്യങ്ങളെക്കുറിച്ചുള്ള പഠന കേന്ദ്രം എന്നത് ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതലുള്ള ഉദ്ദേശമായിരുന്നു. ദേശീയ അന്തർദേശീയ നയരൂപവൽക്കരണത്തിലും ഉന്നതതല അക്കാദമിക പ്രവർത്തികളിലും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൂടുതലായി വ്യാപൃതരാക്കുന്ന ഗവേഷണത്തെയും അധ്യാപനത്തെയും പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു മൂന്നാമതൊരു ലക്ഷ്യമായി കണ്ടത്.